Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Hare Krishna, Hare Krishna. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, Hare Krishna ഹരേ Krishna കൃഷ്ണ Krishna മാതാജി. Hare Rama ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രഭു 2-3 ദിവസം കാണത്തില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ് ക്ലാസ് എടുക്കാനായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം.
വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമല്ലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദം സകല ലളിത ശ്രീ വിശാഖാന്യതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്കുരേ സപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗീ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ. നമ്മളിവിടെ പ്രഭു എടുത്തോണ്ടിരുന്നത് 7-ാം സ്കന്ധം 1-ാം അധ്യായത്തില് 23 ശ്ലോകം വരെയാണ് പ്രഭു എടുത്തിട്ടുള്ളത്. ബാക്കി ശ്ലോകങ്ങള് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇതില് 24-ാമത്തെ ശ്ലോകം എല്ലാവർക്കും കാണാമല്ലോ, കേൾക്കാമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 24-ാമത്തെ ശ്ലോകം. ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. എല്ലാവർക്കായിട്ട് ചൊല്ലാം. ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. അഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ചൊല്ലിയിട്ട് ഓരോരുത്തരായിട്ട് അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ല, CIST. ഹരേ കൃഷ്ണ. ഓരോരുത്തരായിട്ട് അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. അംബിക കൃഷ്ണ. हरे कृष्णा माता जी.
ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അംബിക മാരുതി ശ്യാമദേവദാസിനത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തഥാഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷ്ണമ്യവിഹാംബോധാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. രാജി കൈലാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷ്യയോ യഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകുമാർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായം മാതാജി. വത്സലായം മാതാജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യം ഇഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുക്ഷയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. രത്ന ശശിധര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിത ടി മാതാജി.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷ്യയോർയഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യമിഹ ഭൂതാനാം മോഹമിതി പാർത്ഥിത്വാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാന്താദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോ യഥാ വൈഷമ്യമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഉഷ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർ യഥാ വൈഷമ്യമേഹ ഭൂതാനാം മോഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യാമിഹ ഭൂതാനാം മമാഹമിതി പാർത്ഥിവ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിംസാ തദ് അഭിമാനേന ദണ്ഡപാരുഷയോർയഥാ വൈഷമ്യം മിഹ ഭൂതാനാം മമാഹം ഇതി പാർത്ഥിവാം. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. ഹിംസ ക്ലേശം, തത് ഇതിന്റെ, അഭിമാനേന ദുരഭിമാനത്താൽ, ദണ്ഡ പാരുഷ്യയോ ശിക്ഷയും ശാസനയും ഉണ്ടാകുമ്പോൾ, യഥാ അതുപോലെ, വൈഷമ്യം തെറ്റായ സങ്കല്പം, ഇഹ ഇവിടെ, അതായത് ഈ ശരീരത്തിൽ, ഭൂതാന ജീവാത്മാക്കളുടെ, മമ അഹം എന്റേതെന്നും ഞാനെന്നും, ഇതി അപ്രകാരം, പാർത്ഥിവ അല്ലയോ ഭൂമിയുടെ ദേവ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കി ജയ്. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ബദ്ധാത്മാവ് ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പത്തിലായതിനാൽ ശരീരത്തെ അവന്റെ ആത്മാവായും ശരീരവുമായി ബന്ധപ്പെട്ടവയെ എല്ലാം അവന്റെ സ്വന്തമായും കരുതുന്നു. ഈ തെറ്റായ ശരീര സങ്കല്പം മൂലം അവൻ പുകഴ്ത്തലും ഇകഴ്ത്തലും പോലുള്ള ദ്വന്ദ്ങ്ങൾക്ക് വിഷയീഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഈ അധ്യായത്തില് പഠിക്കുന്നത്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കൃഷ്ണ 2-ാമത്തെ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സൃഷ്ടികർമ്മത്തിനെ കുറിച്ചൊക്കെ പറയുന്നത്. അതായത് ഭാഗവതം 10 വിഭജിച്ചിട്ടുണ്ട്. 10 വിഭജനങ്ങൾ ഭാഗവതത്തിൽ കാണാമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു 2-ാമത്തെ സ്കന്ധത്തില്. അതില് 10-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം പറയുന്ന ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ശ്രീശുക ഉവാച. ഓർക്കുന്നെങ്കിൽ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണം ഊദയഃ മന്വന്തരേ ഈശാനുകഥ നിരോധോ മുക്തിരാശ്രയഃ. അപ്പൊ ഇവിടെ 10 വിഭജനങ്ങളാണ് കാണുന്നത്. സർഗ, വിസർഗ, സ്ഥാനം, പോഷണം, ഊദയ, മന്വന്തരം, ഈശാനുകഥ, നിരോധ, മുക്തി, ആശ്രയ. ഇങ്ങനെ 10 വിഭജനങ്ങളാണ് ഭാഗവതത്തിലുള്ളത്. അപ്പൊ ആ വിഭജനത്തില് ഈ സ്കന്ധം വരുന്നത് ഊദയ അല്ലെങ്കിൽ ഊതി എന്ന് പറയുന്നതാണ്. ഊതി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം പ്രചോദനം. പ്രചോദനം എന്തിനെ ഉദ്ദേശിക്കുന്നു? ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രചോദനത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മുടെ ധാമത്തില്, നമ്മുടെ ശരിയായിട്ടുള്ള കുടുംബത്തില് അവിടെ തിരിച്ചെത്തിച്ചേരുന്നതിന് എങ്ങനെയാണ് നമുക്ക് സാധിക്കുക, അതിനുള്ള പ്രചോദനത്തെ കുറിച്ചാണ്
ഊദയ, ഊതി എന്ന് പറയും, ഊതി. അപ്പൊ ഈ സ്കന്ധത്തില് ഊതിയെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെ ഭഗവാനിലേക്ക് നമുക്ക് തിരിച്ചു പോകാം എന്നുള്ളതാണ്. അപ്പൊ അതിനെ കുറിച്ച് പറയുമ്പോ ഇവിടെ പറയുന്നത് ഈ സന്ദർഭം എല്ലാവർക്കും അറിയായിരിക്കും. എന്താണ് സന്ദർഭം? അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞോളൂ. നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം എന്താണ്? ഹരേ കൃഷ്ണ. മാലതി മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ എന്റെ കണ്ണട എടുത്തോണ്ട് കേട്ടോ, ഒരു സെക്കൻഡ് വേണം. എന്നാ വേറെ ആരെങ്കിലും പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഏതാണ് സന്ദർഭം? ഇപ്പൊ നമ്മൾ ഇതുവരെയും പഠിച്ചുകൊണ്ട് വന്ന സന്ദർഭം ഏതാണ്? ആരോട് എപ്പോൾ എന്ത് പറയുന്നതാണ് സന്ദർഭം? ഹരേ കൃഷ്ണ. അറിയാന്നുള്ളവര് പറഞ്ഞോളൂ. പരീക്ഷിത് മഹാരാജ്. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. പരീക്ഷിത് മഹാരാജാവ് എന്നിട്ട് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നതാണ് മാതാജി. പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നു. എന്താണ് ചോദ്യം? ഹരേ കൃഷ്ണ. അസുരന്മാരും ദേവന്മാരും അസുരന്മാരെ ഇത്രയും ദുഷ്ടത ചെയ്തിട്ടും എന്തുകൊണ്ട് അവർക്ക് പ്രാപ്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. അതെ അതെ. അപ്പൊ ദേവന്മാരോട് പ്രത്യേകിച്ച് ഇവിടെ ചോദിക്കുന്നത്, പിന്നെ സുഖദേവ ഗോസ്വാമിയോട് പരീക്ഷിത്ത് ചോദിക്കുന്നത്, ഭഗവാന് ദേവന്മാരോട് ഒരു പ്രത്യേക ചായ്വില്ലേ, കൂറില്ലേ? അല്ലെങ്കിൽ ദേവന്മാരോട് അനുകൂലമായിട്ടല്ലേ ഭഗവാൻ എപ്പോഴും പ്രതികരിക്കുന്നത്? എപ്പോഴും ദേവന്മാർക്ക് അസുര നിഗ്രഹത്തിന് ഒരു പ്രചോദനം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളെല്ലാം ഭഗവാൻ ചെയ്തു കൊടുക്കുന്നില്ലേ? അപ്പൊ ഭഗവാന് ദേവന്മാരോട് ഒരു പ്രത്യേക മമതയില്ലേ എന്നാണ്. ഭഗവാൻ ഒരിക്കലും ഏതാണ് ഇംപാർഷ്യൽ അല്ലാതെ തോന്നുന്നു നമുക്ക് എന്നാണ്. പാർഷ്യാലിറ്റി നമുക്കറിയാം. ആരോടെങ്കിലും പ്രത്യേകിച്ച് മമത, കൂറ്, അല്ലെ ചായ്വ് ഒക്കെ ഉള്ളതിനാണ് നമ്മൾ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ദേവന്മാരോട് ഒരു പാർഷ്യാലിറ്റി ഇല്ലേ ഭഗവാന് എന്നാണ് അവിടെ ശുകദേവ ഗോസ്വാമിയോട് പരീക്ഷിത്ത് ചോദിക്കുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് പറഞ്ഞു വരുമ്പോഴാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ആരോട് ചോദിക്കുന്നു? നാരദ മുനിയോട് ചോദിക്കുന്ന കാര്യമായിട്ട് ഉദാഹരണമായിട്ട് പറയുന്നത് കോട്ട് ചെയ്യുകയാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് നാരദ മുനിയോട് ചോദിച്ച സംശയത്തിനെ ആര് കോട്ട് ചെയ്യുന്നു? ശുകദേവ മഹർഷി കോട്ട് ചെയ്യുകയാണ്. ആരോട് പറയുമ്പോ? പരീക്ഷിത്ത് മഹാരാജാവിനോട്. അതിന് മറുപടി പറയുമ്പോ പരീക്ഷിത്ത് മഹാരാജാവിന്റെ പാർഷ്യാലിറ്റി ഉണ്ടോ ഭഗവാൻ എന്ന ചോദ്യത്തിന് മറുപടി പറയുമ്പോ ഇവിടെ ഇത് കോട്ട് ചെയ്യാണ് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ച കാര്യം. യുധിഷ്ഠിര മഹാരാജാവ് എന്ത് ചോദ്യം എപ്പോഴാ ചോദിച്ചത്? ഹരേ കൃഷ്ണ. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. എപ്പോ എന്ത് ചോദ്യം ചോദിച്ചു? ഹരേ കൃഷ്ണ. നാരദ മഹർഷിയെടുത്ത് ചോദിക്കാൻ ശിശുപാല വധവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ. അപ്പോ ഇവിടെ രാജസൂയ യജ്ഞം നടക്കുന്നുണ്ട് അല്ലെ. യുധിഷ്ഠിര പാണ്ഡവന്മാർ രാജസൂയ യജ്ഞം നടത്തുകയാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് രാജസൂയ യജ്ഞം നടത്തുന്നു. രാജാധികാരം അവർ ഏൽക്കുകയാണ്. യുധിഷ്ഠിരൻ മഹാരാജാവായിട്ട് വാഴ്ത്തപ്പെടുന്നു. സിംഹാസന ആരോഹണം ചെയ്യപ്പെടുന്നു. അപ്പൊ അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ മഹത് വ്യക്തികളിലും വെച്ച് അഗ്രപൂജ ആർക്ക് നൽകുന്നു? ശ്രീകൃഷ്ണന് അഗ്രപൂജ നൽകുന്നു അല്ലെ. അപ്പൊ ഓരോരുത്തരുടെ പേര് പറഞ്ഞിരുന്നു. അപ്പൊ അതില് ഭീഷ്മദേവനും പെട്ടിരുന്നു. അപ്പൊ ഭീഷ്മദേവൻ പറയുന്നു, ആദ്യത്തെ പൂജയാണ് അഗ്രപൂജ എന്ന് പറയുന്നത്. ആദ്യത്തെ ആരാധന ആരെയാണ് ആദ്യം ആരാധിക്കുന്നത്? അപ്പൊ ഏറ്റവും മഹത്തായ വ്യക്തിയാണ് നമ്മൾ ആദ്യം ആരാധിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ തന്നെ ദീപം തൊഴാൻ കൊടുക്കുമ്പം ഏറ്റവും പ്രധാന വ്യക്തിയാണ് ആദ്യം തൊഴുന്നത് അല്ലെ. ഇപ്പൊ നാമനിഷ്ഠ പ്രഭു ഉണ്ടെങ്കിൽ പ്രഭു ആയിരിക്കും ആദ്യം ദീപം തൊഴുക അല്ലെ. അപ്പൊ അതാണ്. അതേപോലെ ആദ്യം ആരെയാണ് ബഹുമാനിക്കേണ്ടത്, പൂജ നടത്തേണ്ടത് എന്ന് ചോദിക്കുമ്പോ ഭീഷ്മദേവനെ സജസ്റ്റ് ചെയ്യുമ്പോ ഭീഷ്മദേവൻ പറയുന്നു, ഞാന് ഇവിടുത്തെ വേറൊരു വംശത്തിലെ അല്ലെങ്കിൽ എവിടത്തെയാണ് കുരുക്കന്മാരുടെ അല്ലെ, അതായത് കൗരവന്മാരുടെ അവിടുത്തെ പ്രധാന വ്യക്തിയാണ്, മഹാസേനാധിപനും ഒക്കെയാണ്, ഉപദേഷ്ടാവും ഒക്കെയാണ്.
അങ്ങനെ വരുമ്പോ ഇവിടെ ആ സ്ഥാനം ഞാൻ വഹിക്കുന്നത് ശരിയല്ല. അപ്പൊ എന്നെക്കാൾ ഉന്നതനായിട്ട് മഹത് വ്യക്തിയായിട്ട് ഇവിടെ ശ്രീകൃഷ്ണനുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണനെ ആരാധിക്കൂ എന്നാണ് പറയുന്നത് അല്ലെ. അത് കേട്ടിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന് അഗ്രപൂജ ചെയ്യാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവ് തയ്യാറാകുന്നത്. അതിനെ എല്ലാവരും ശരിവെച്ചു, ഒരാളൊഴികെ. ആ ആളാണ് ശിശുപാലൻ അല്ലെ. അപ്പൊ ശിശുപാലൻ ശ്രീകൃഷ്ണന്റെ കസിൻ കൂടെയാണ്. പിന്നെ അറിവായപ്പോ മുതൽ എന്ന് വെച്ചാൽ ശരിക്കല്ല, കുഞ്ഞുനാളെ മുതൽ ആ ശത്രുതാ മനോഭാവമാണ് ശ്രീകൃഷ്ണനോട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലേ. 4 കൈകൾ ഉണ്ടായിരുന്നതും 3 കണ്ണുണ്ടായിരുന്നതും ഒക്കെ അങ്ങനെയൊക്കെ നമുക്കറിയാം. അപ്പൊ അതൊക്കെ ഛേദിക്കുന്നു. അങ്ങനെ വന്നപ്പോ ഈ ആൾ തന്നെ വധിക്കപ്പെടുമെന്ന അശരീരിയും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ ശത്രുതാ മനോഭാവം വരികയാണ്. പക്ഷെ മാതാവിന്റെ ആവശ്യപ്രകാരം അപേക്ഷപ്രകാരം 100 കുറ്റങ്ങൾ പൊറുക്കും എന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അത് എന്ത് ചെയ്തു? അത് ലംഘിച്ചു. 100 എന്നുള്ള കണക്ക് ലംഘിക്കുകയായിരുന്നു ചെയ്തത്. അത് കാരണം ശിശുപാലൻ വധിക്കപ്പെട്ടു. സുദർശന ചക്രത്താൽ വധിക്കപ്പെട്ടു അല്ലെ. അപ്പോ ആ സമയത്താണ് യുധിഷ്ഠിര മഹാരാജാവ് അവിടെ സന്നിഹിതനായിരുന്ന ഋഷിമാരിൽ ഒരാളാണ് ആരായിട്ട് വരുന്നത്? നാരദമുനി അല്ലെ. നാരദമുനി ബ്രഹ്മാവിന്റെ തന്നെ പുത്രനാണ്. എല്ലാവർക്കും ഭഗവാന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. ഭക്തർക്ക് ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം അദ്ദേഹം അവർക്ക് വേണ്ട സഹായങ്ങൾ, ഉപദേശങ്ങൾ ഒക്കെ നൽകുന്ന മന്ത്രങ്ങളും ഒക്കെ ആയിട്ട്. ധ്രുവകുമാരനും ഒക്കെ നമ്മൾ കണ്ട് അല്ലെ. കയാതിയെ വധിക്കാൻ പോയപ്പോ അതിൽ നിന്ന് ദേവന്മാരെ പിന്തിരിപ്പിച്ച് അങ്ങനെ ഭക്തർക്ക് വേണ്ട എല്ലാ ഉപദേശവും സഹായവും ചെയ്തു കൊടുക്കുന്ന ഗുരുസ്ഥാനീയനായ ആരുണ്ട്? നാരദ മുനി അവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് മറുപടി പറയാനായിട്ട്. അപ്പൊ അദ്ദേഹത്തോടാണ് ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ മാതാജി പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് ദുഷ്ടനായിട്ടുള്ള ശിശുപാലൻ ഭഗവാനില് എത്തിച്ചേർന്നത്? അപ്പൊ എല്ലാവരും കാണുകയാണ് സുദർശന ചക്രത്താൽ വധിച്ചതും അതേപോലെ തന്നെ ശിശുപാലന്റെ ആത്മാവ് ഭഗവാന്റെ ശരീരത്തിൽ പ്രവേശിച്ചതും എല്ലാവരും അതിന് സാക്ഷിയാവുകയായിരുന്നു ചെയ്തത്. എല്ലാവരും കാണുകയാണ് ഇതെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് സ്വമേധയ ഒരു സംശയമുണ്ടാകും. എപ്പോഴും ശത്രുതാ മനോഭാവത്തോടെ വിദ്വേഷം കാണിക്കുന്ന, എപ്പോഴും കുറ്റങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന, അതും പാണ്ഡവന്മാരെയും അല്ലെ, അതേപോലെ തന്നെ ദ്രൗപദിയെയും ശ്രീകൃഷ്ണനെയും എന്ന് വേണ്ട മഹത് വ്യക്തികളെ, ഈവൻ ആരെയും ഭീഷ്മരെയും തന്നെ എന്ത് ചെയ്തു? അധിക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് എന്ത് വന്നത്? ഈ സംശയം വന്നത്. ഇത്രയും ദുഷ്ടനായിട്ടുള്ള അല്ലെങ്കിൽ ശത്രുതാ മനോഭാവമുള്ള ആൾക്ക് എങ്ങനെ അഭയം കൊടുത്തു, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഭഗവാനിൽ എത്തിച്ചേർന്നത് എന്നുള്ള ചോദ്യമായിരുന്നു അവിടെ വന്നത്. അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടാണ് വരുന്നത്. ഇതെന്താണ്? ഇത് ശ്രീശുക മഹർഷി പറയുന്നതിനോട് ഒരു അനുബന്ധമായിട്ടാണ് ഇത് വരുന്നത്. അതിനൊരു ഉദാഹരണമായിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യത്തെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് നോക്കാം. അപ്പൊ ഇതില് വരുന്നത് ഭഗവാന്റെ സ്വഭാവത്തെ കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നു. ഇപ്പൊ ശുക മഹർഷിയുടെ പരീക്ഷത്ത് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഏറ്റവും ഉത്തമമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമെന്ന് ശുക മഹർഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു, അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചും ഭക്തിയെക്കുറിച്ചും ഭക്തനെ കുറിച്ചുമുള്ള ശരിയായിട്ടുള്ള ചോദ്യങ്ങളാണ്, ഉത്തമമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ശുക മഹർഷിക്ക് വളരെ സന്തോഷം തോന്നുകയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഇവിടെ വ്യത്യാസം പറഞ്ഞു വരുമ്പോൾ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള അല്ലെങ്കിൽ ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം, പ്രത്യേകിച്ചും ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ, ഒരു ജീവാത്മാവ് ശരീരമാണ് താനെന്ന് കരുതുമ്പോൾ മാത്രമേ അവന് ശാസനയുടെയും സ്തുതിയുടെയും ഫലങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു. ശ്രീല പ്രഭുപാദർക്ക് എന്താണ് ഒരാളിന് ദ്വന്ദ്ം തോന്നുന്നത് എപ്പോഴാണ് എന്നാണ്.
ദ്വന്ദ്ഭാവം എപ്പോഴാണ് തോന്നുന്നത്? അപ്പൊ ദ്വന്ദ്ഭാവം ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ദ്വന്ദ്ഭാവം ഹരേ കൃഷ്ണ. ജയം, വിജയം, ചൂട്, തണുപ്പ്, പിന്നെന്താ ഇഷ്ടം, അനിഷ്ടം, അങ്ങനെ അതെ, തോൽവി, ജയം, അതൊക്കെ. ആ പുകഴ്ത്തൽ, ഇകഴ്ത്തൽ അല്ലെ? അപ്പൊ അതെല്ലാം ഇതിൽ വരുന്ന ദ്വന്ദ്ം. അപ്പൊ നമുക്ക് എപ്പോഴാണ് ഈ ദ്വന്ദ്ഭാവം വരുന്നതെന്നാണ്. അപ്പൊ അതെപ്പോഴാണെന്ന് അവിടെ പറയുന്നത്? താൻ ശരീരമാണ് എന്ന് കരുതുമ്പോഴാണ് ഏത് വരുന്നത്? ഈ ദ്വന്ദ്ഭാവം വരുന്നത്. അപ്പോഴാണ് ശാസന ഏത്, സ്തുതി ഏത് എന്നുള്ളതൊക്കെ നമുക്ക് തോന്നുന്നത്, അതിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ശാസന വരുമ്പോൾ നമുക്ക് എന്താണ്? ഒരു വിഷമം വരും, ഇഷ്ടക്കേട് വരും. സ്തുതി വരുമ്പോൾ നമുക്ക് സന്തോഷം വരും, ഇഷ്ടം വരും അല്ലെ? അതാണ് ഫലങ്ങളായിട്ട് വരുന്നത് അല്ലെ? അപ്പൊ ഈ ഫലങ്ങൾ അനുഭവപ്പെടുന്നത് ഞാൻ ശരീരമാണ് എന്ന് വിചാരിക്കുമ്പോഴാണ്. അത് അജ്ഞതയുടെ ഫലമായിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത് അല്ലെ? അപ്പൊ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് നമ്മൾ കരുതുമ്പോൾ ആത്മാവിനെ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല? അഫക്റ്റ് ചെയ്യുന്നില്ല. ആത്മാവിന് ഇതൊന്നും പ്രശ്നമല്ല. കാരണം എന്താണ്? ആത്മാവിന് ഈ ദ്വന്ദ്ഭാവമില്ല. അത് എപ്പോഴും എന്തായിട്ടിരിക്കുന്ന ഒരു ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ ഭഗവാന്റെ ഗുണങ്ങളായിരിക്കും ആത്മാവിനും ഉണ്ടാവുക അല്ലെ? അപ്പൊ ആത്മാവിന് ഈ ദ്വന്ദ്ഭാവം വരുന്നില്ല. അപ്പോൾ ഈ ദ്വന്ദ്ഭാവത്തിൽ വരുമ്പോൾ അവൻ ഒരാളെ തന്റെ ശത്രുവായും അവരനെ മിത്രമായും പരിഗണിക്കുന്നു. ശത്രുവിനെ ശാസിക്കാനും മിത്രത്തെ സ്വീകരിക്കാനും ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോഴും അങ്ങനെയാണ് അല്ലെ? നമ്മളെ പ്രൈസ് ചെയ്യുന്നവരോട് നമ്മൾ ഏതായിട്ട് മാറുന്ന ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നു. അല്ലാത്തവരോട് നമ്മളൊരു ശത്രുതാ ബന്ധം സ്ഥാപിക്കുന്നു. അത് നമ്മൾ അജ്ഞത കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവിടെ അദ്ദേഹത്തിന്റെ ശരീരത്തെയാണ് നോക്കുന്നത്. അയാളുടെ ഉള്ളിൽ എന്റെ പോലെ തന്നെ, എനിക്കുള്ള ആത്മാവ് പോലെ തന്നെ, എൻ്റെ ഉള്ളിലുള്ള ആത്മാവ് പോലെ തന്നെ അവിടെയും ആത്മാവാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള തോന്നൽ ഉണ്ടാകാത്ത സമയത്താണ് നമ്മൾ ശരീരബോധത്തിൽ വരുന്നത്. ആ ശരീര സങ്കല്പത്തിന്റെ ഫലമായാണ് മിത്രങ്ങള് ശത്രുക്കള് സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ വരുന്നത് ഭഗവാൻ ഇതൊന്നും ബാധകമല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭഗവാൻ ആരാണ്? ഏതാണ്? ഭഗവാന് ദ്വന്ദ്ങ്ങൾ വരുന്നില്ല. കാരണം എന്താണ്? ത്രിഗുണങ്ങളിലാണ് നമ്മൾ ഈ ദ്വന്ദ്ങ്ങൾ അനുഭവപ്പെടുന്നത്. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ എത്തിച്ചേരുമ്പോൾ തന്നെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു അല്ലെ? രജോ, സത്വ, രജോ, തമോ ഗുണങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. നമ്മളിൽ അതിന്റെ സ്വാധീനം ചെലുത്തപ്പെടുന്നു. നമ്മൾ ചിലപ്പോൾ സത്വ ഗുണത്തിലായിരിക്കും, ചിലപ്പോൾ രജോ ഗുണമായിരിക്കും, ചിലപ്പോൾ തമോ ഗുണമായിരിക്കും. അപ്പൊ ഓരോ ഗുണത്തിൽ വരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നു. അപ്പൊ തമോ ഗുണം എന്നിപ്പോ നമ്മൾ പറയുന്നുണ്ടല്ലേ, ഒരു ദിവസത്തിൽ തന്നെ 3 ഗുണങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നു. രാവിലെ ഇപ്പൊ നമ്മൾ സത്വഗുണാവസ്ഥയിലാണ് അല്ലെ? നമ്മൾ ഭാഗവതം കേൾക്കുന്നു, മംഗളാരതി കണ്ടു അല്ലെ? അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ. മനസ്സ് നമുക്ക് ശുദ്ധമായിരിക്കുന്നു. കുറച്ചും കൂടെ പോകുമ്പോൾ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ രജോ ഗുണത്തിലേക്ക് എത്തുന്നു. ബ്രഹ്മാവ് രജോ ഗുണത്തിലാണ്, ക്രിയേഷൻ നടക്കുന്നത് രജോ ഗുണത്തിലാണ്. അതേസമയം വിഷ്ണു എന്താണ്? സത്വഗുണത്തിലാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത് അല്ലെ? അതേസമയം സംഹാരം നടത്തുന്ന ആരാണ്? ത്രിമൂർത്തികളിൽ ശിവഭഗവാൻ അല്ലെ? ശിവൻ ഏതിലാണ്? തമോ ഗുണത്തിലാണ് ഇത് ചെയ്യപ്പെടുക. അപ്പൊ 3 ഗുണങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഈ ത്രിമൂർത്തികൾ വരുന്നത് അല്ലെ? ത്രിമൂർത്തികൾ ഭഗവാന്റെ തന്നെ ക്രിയേഷൻ ആണ്. അപ്പോ അങ്ങനെ വരുന്നത് ഭഗവാന്റെ തന്നെ ക്രിയേഷനായ ത്രിമൂർത്തികൾ ഓരോ ഗുണത്തിന്റെ ചാർജ് വഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പ്രവർത്തികൾ ഈ ഓരോ ഗുണത്തിന് അനുസരിച്ചിരിക്കും. അപ്പൊ നമ്മളും പലപ്പോഴും ഓരോ ഗുണത്തിലായിരിക്കും നമ്മളും പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സത്വഗുണത്തിൽ എത്തുമ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള 26 ഗുണങ്ങളൊക്കെ നമുക്ക് പറയുന്നുണ്ട് അല്ലെ? വിനയം, പിന്നെ ഏതാണ്? ഒന്നിനോടും ദ്വന്ദ്മില്ലായ്മ, അങ്ങനെ 26 ഗുണങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയില്. ആ ഗുണങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് ആർക്ക് കാണും? സത്വഗുണാവസ്ഥയിലും അല്ലെങ്കിൽ സത്വഗുണമുള്ള ആളുകളിലും അത് കാണുന്നുണ്ട്. അപ്പോൾ രജോ ഗുണത്തിന്റെ ദൂഷ്യങ്ങളും ഗുണങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ ഗുണത്തില് നമ്മൾ ഓരോ തരത്തിൽ പെരുമാറും. അപ്പൊ നമ്മൾ ശത്രുവിനെ ശാസിക്കാനും മിത്രത്തെ സ്വീകരിക്കാനും ഒക്കെ വരുന്നത് ഏതാണ്? സത്വഗുണത്തിലല്ലാത്ത ഒരവസ്ഥയിലായിരിക്കും. പ്രത്യേകിച്ച് തമോ ഗുണാവസ്ഥയിലായിരിക്കും അത് കൂടുതൽ നമ്മളെ സ്വാധീനിക്കുക.
അപ്പൊ അജ്ഞത ഇല്ലാതാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ശരീര സങ്കല്പത്തിൽ നിന്ന് മാറി നമുക്ക് ദ്വന്ദ്ഭാവം ഇല്ലാതായിട്ട് മാറാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നുണ്ട്, ഇത് ഭഗവാനെ ഇതൊന്നും ബാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ചോദ്യം ഭഗവാൻ ഇമ്പാർഷ്യൽ ആണോ പാർഷ്യൽ ആണോ എന്നൊക്കെ ചോദിച്ചു അല്ലെ. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് ശത്രുവായിരുന്ന ശിശുപാലന് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധ്യമായത് എന്നാണ്. അപ്പൊ അവിടെ പറയുന്നത് ഭഗവാൻ ഗുണാതീതനാണ്. ഗുണങ്ങൾ ഭഗവാൻ ഏതാണോ അതിന്റെ ഉറവിടമാണ്, ഗുണങ്ങളുടെ ഉറവിടമാണ് ഭഗവാൻ അല്ലെ. അങ്ങനെയുള്ള ഭഗവാനെ ഇത് അഫക്റ്റ് ചെയ്യുന്നില്ല, സ്വാധീനിക്കുന്നില്ല. ഭഗവാൻ ഗുണാതീതനാണ്. അതിനെക്കുറിച്ച് പറയുന്ന ഒരു ശ്ലോകമുണ്ട് 7:14. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ദൈവീഹിംസ ചൊല്ലിക്കോളൂ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ 7:14 വരുന്നത്? ജ്ഞാന യോഗയില് ഈ ദൈവീഹേഷ്യ ഗുണമയി മമമായ ദുരത്യയാ മാമേ വായേ പ്രപദ്യന്തേ മായാമേധാം തിരന്തിതേ. നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ, ജ്ഞാന യോഗയിൽ വരുന്നതാണ്. അപ്പൊ അതില് പറയുന്നു ഏതാണ്, എനിക്ക് ഈ ഇതൊക്കെ എന്നിൽ നിന്നാണ് ഉറവെടുത്തിരിക്കുന്നത് ഗുണങ്ങള്. അപ്പൊ ഞാൻ ഇതിൽ നിന്നും സ്വാധീനപ്പെടത്തില്ല, ഞാൻ ഇതിനെല്ലാം അതീതനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഗുണങ്ങൾ ഭഗവാന് സ്വാധീനിക്കുന്നില്ല. അല്ലാതെ ഭഗവാൻ 64 ഗുണങ്ങളുണ്ട്. അത് ഭഗവാന്റെ ഭഗവാന്റെ മാത്രമായിട്ടുള്ള ഗുണങ്ങളാണ്. ഈ പറയുന്ന ഗുണങ്ങൾ ഭൗതികമായിട്ടുള്ള ഗുണങ്ങളാണ്. ഈ ഭൗതിക ഗുണങ്ങൾ സത്വരജോ തമോ ഗുണങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് ഭഗവാനെ സ്വാധീനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഗുണാതീതനായത് കൊണ്ട്, പിന്നെ ഭഗവാൻ അജനാണ് അല്ലെ, ഭഗവാൻ ജനിക്കുന്നില്ല. അപ്പൊ അജനായാല് ഭൗതിക പ്രകൃതിയിൽ എത്തുന്നു. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലാണ് ഈ ത്രിഗുണങ്ങൾ നമ്മളിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഗുണാതീതനും അജനുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭഗവാനെ ബാധിക്കുന്നില്ല. പിന്നെ അതേപോലെ ഭഗവാൻ സച്ചിത് ആനന്ദനാണ് അല്ലെ. അപ്പൊ സച്ചിത് ആനന്ദ ജ്ഞാനിയാണ്. നമ്മള് ഷഡ്ഗുണങ്ങൾ ഐശ്വര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ ഭഗവാന്റെ. അപ്പൊ അതിലാണ് ജ്ഞാനം വരുന്നത്. അപ്പം ഭഗവാൻ ജ്ഞാനിയാണ്. പിന്നെ ഭഗവാൻ ശാശ്വതനാണ്. അതേപോലെ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്ന പരമാനന്ദം, ശാശ്വതമായിട്ടുള്ള പരമാനന്ദം അനുഭവിക്കുന്ന ആളാണ്. അപ്പൊ സച്ചിത് ആനന്ദനാണ് ഭഗവാൻ എന്നതുകൊണ്ട് തന്നെ ഭഗവാനെ ഏത് ബാധിക്കുന്നില്ല, ഈ ഗുണങ്ങൾ അല്ലെങ്കിൽ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കുന്നില്ല. ദ്വന്ദ്ങ്ങൾ ഗുണങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് വരുന്നതാണ്. അതേപോലെ തന്നെ പറയുന്നുണ്ട്, ആരുടെങ്കിലും പാർഷ്യാലിറ്റി ഉണ്ടെങ്കിൽ ശത്രുതയും മിത്രതയും വരും അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ ആരോടും കൂറില്ലാത്ത ആളാണ്, നിർമമനാണ്. ആരോടും മമതയില്ല, പ്രത്യേകിച്ച് മമതയില്ലാത്ത ആളാണ്. പക്ഷെ ഭക്തന്മാരോട് ചിലപ്പോ മമത കാണിക്കും. കാരണം ഏതുപോലെയാണ് നമ്മളിപ്പോ ശാഖർത്താക്കൾക്ക് ഇളയ കുട്ടിയോടുള്ള ഒരു സ്നേഹ കൂടുതൽ പോലെയോ, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് പ്രധാനപ്പെട്ട എപ്പോഴും വളരെ ശ്രദ്ധിച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും നന്നായിട്ട് പഠിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമർത്ഥനായ അല്ലെ, അപ്പൊ ടീച്ചേഴ്സിനോടൊക്കെ ബഹുമാനത്തോടെയൊക്കെ പെരുമാറുന്ന കുട്ടികളോട് ഒരു പ്രത്യേക മമത അധ്യാപകർക്കുണ്ടാകും. എന്ന് വെച്ചിട്ട് മറ്റുള്ളവരോട് ആത്മാർത്ഥത ഇല്ലാതെ എന്നല്ല, ആത്മാർത്ഥത ഇല്ലെന്നല്ല, പക്ഷെ ഒരു പ്രത്യേകത തോന്നും എന്നുള്ള. എല്ലാവരും അധ്യാപകർക്ക് ഒരുപോലെയാണ്, മാതാപിതാക്കൾക്ക് കുട്ടികൾ ഒരുപോലെ എന്നതുപോലെ നമ്മുടെ എല്ലാം പിതാവായ ഭഗവാനും മക്കളായ നമുക്ക് ശത്രുക്കളോ മിത്രങ്ങളോ എന്നുള്ള വ്യത്യാസം ഭഗവാനും ഇല്ല. ഭഗവാനും വിചാരിക്കുന്നത് എൻ്റെ ഒരു അംശമാണ് ഇവരെല്ലാം എന്നുള്ള തരത്തിലാണ്. ഭഗവാനും ആരോടും പ്രത്യേക മമത കാണിക്കാറില്ല എന്നാണ് പറയുന്നത്. 9:29 അതിനെക്കുറിച്ചുള്ള ഒരു ശ്ലോകമുണ്ട്. ആരോടും മമതയില്ല എന്നുള്ളതിന് ആർക്കും അറിയാം? സമ്മോഹം സർവഭൂതേഷു. ആരെങ്കിലും ചൊല്ലിക്കോളൂ, ഹരകൃഷ്ണ അറിയാന്നുള്ളവർ ചൊല്ലിക്കോളും. സമ്മോഹം സർവഭൂതേഷു നമേദേഷു അസ്തിന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയിദേതേഷു ചാപ്യഹം. ഹരേ കൃഷ്ണ. അവിടെയും എനിക്ക് ആരോടും, എല്ലാവരും സർവഭൂതങ്ങളും എല്ലാ ജീവസത്തകളും
എനിക്ക് ഒന്നുപോലെയാണ്. ആരോടും എനിക്ക് പ്രത്യേകിച്ച് സ്നേഹമോ വിദ്വേഷമോ ഇല്ല. എനിക്ക് എല്ലാവരും പ്രിയപ്പെട്ടവനാണ് എന്നാണ് അവിടെ പറയുന്നത്. എന്നാൽ എന്നോട് കൂടുതൽ എന്നെ ഭക്തിയോടെ പിന്നെ നമസ്കരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഭക്തിയോടെ എന്നെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് ഞാൻ എന്ത് ചെയ്യുന്ന അവരോട് ഒരു സ്നേഹം കാണിക്കും എന്ന് പറയുന്നു. അപ്പൊ ആരോടും പ്രത്യേകിച്ച് ശത്രുതയോ മിത്രഭാവമോ ഇല്ലെങ്കിലും എന്നെ ആരാധിക്കുന്ന ഭക്തന്, അകമഴിഞ്ഞ് ആരാധിക്കുന്ന ഭക്തന്, ഇപ്പൊ നമുക്കറിയാം അർജുനനോട് ഒരു പ്രത്യേക കൂറുണ്ടായിരുന്നു അല്ലെ, അതേപോലെ എനിക്കൊരു കൂറുണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? എല്ലാ പേർക്കും അഹൈതുകമായ കാരുണ്യം, കലർപ്പില്ലാത്ത കാരുണ്യത്താൽ എല്ലാവരെയും എന്ത് ചെയ്യുന്ന സംരക്ഷിക്കുകയും എല്ലാവരെയും എന്ത് ചെയ്യുന്ന വേണ്ടത് എല്ലാവർക്കും നൽകുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ ഒരു പ്രത്യേക സ്വഭാവമാണ് അത്, ഭഗവാന്റെ കാരുണ്യമാണ് അത്, പ്രത്യേകതയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അതിന് ഉദാഹരണം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് പൂതന അല്ലെ, നമ്മൾ ക്ലാസ്സിൽ തന്നെ കേട്ടതാണ്. പൂതന എന്താണ് വിഷം കൊടുത്ത് കുഞ്ഞിനെ അല്ലെ, 5 ദിവസം ആയിട്ടുള്ളൂ കുഞ്ഞിനെ കൊല്ലാനായിട്ട് വന്ന പൂതനയാണ്, രാക്ഷസിയാണ്, അസുരകുലത്തിൽ ജനിച്ച ആളാണ്. എന്നിട്ട് എന്ത് ചെയ്ത്, അപ്പൊ പൂതന നല്ല വേഷമൊക്കെ ധരിച്ച് ഒരു മാതാവിനെ പോലെയാണ് എത്തിച്ചേർന്നത് അല്ലെ, ആർക്കും സംശയം തോന്നാത്ത ഒരു കുലീനത്വമുള്ള ഒരു മാതാവിനെ പോലെയാണ് എത്തിച്ചേർന്നത്. അപ്പൊ അവിടെ ഒരു പിന്നെ സവിശേഷത എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് മുലപ്പാൽ കൊടുക്കാനായിട്ട് ആ കാലഘട്ടത്തിൽ അനുവദിച്ചിരുന്നു. നമ്മളിപ്പോ അനുവദിക്കത്തില്ല അല്ലെ, അങ്ങനെ അന്നൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഒരു മാതാവിന്റെ വേഷത്തിലാണ് വന്നത്. അപ്പൊ ആരും സംശയിക്കേണ്ടായില്ല, എല്ലാവരും കടന്നു പോകാനായിട്ട് അനുവദിക്കുകയും ചെയ്തു. അപ്പം കുഞ്ഞിന്റെ അടുത്ത് വന്നപ്പം ഭഗവാന്റെ അടുത്ത് വന്നപ്പം ഭഗവാനും വിചാരിച്ചു 5 ദിവസമേ ആയിട്ടുള്ളൂ അല്ലെ, അപ്പൊ വിചാരിക്കുന്നു രോഹിണി മാത എത്തിയിരിക്കുകയാണ്, അപ്പൊ എനിക്ക് പാല് കിട്ടും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ വളരെ സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് രോഹിണി മാത അല്ല, വേറൊരാളാണ് എന്ന് മനസ്സിലായി. അപ്പം ഏതാണ്, ഭാവഗ്രാഹിയാണ് ഭഗവാൻ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭാവഗ്രാഹിയായ ഭഗവാന് അടുത്ത് വന്നപ്പോ, പൂതന അടുത്ത് വന്നപ്പോ വേഷമല്ല ഭാവമാണ്, എന്താണ് ഭാവമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും അങ്ങനെ എന്ത് ചെയ്തു, പൂതനയുടെ പാല് കുടിക്കുന്നതിനോടൊപ്പം അപ്പൊ വിടു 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 എന്ന് വിളിക്കുന്നു പൂതന. ഭഗവാൻ വിടുന്നില്ല അല്ലെ, കുഞ്ഞ് വിടുന്നില്ല. അപ്പൊ പൂതനയുടെ ആത്മാവിനെ വലിച്ചെടുക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ അവിടെ പറയുന്നത് മാതാവിന്റെ ഒരു ഭാവത്തിലാണ് എത്തിയത് എന്നതുകൊണ്ട് തന്നെ ദുഷ്ടയായിരുന്നതാണ്, വിഷം കൊടുത്ത് കൊല്ലാൻ വന്നതാണെങ്കിലും ഒരു നിമിഷം മാതാവല്ലേ, രോഹിണി മാതാവല്ലേ എന്ന് ഭഗവാൻ അവിടെ വിചാരിച്ചു എന്നാണ്. അപ്പൊ അതേപോലെ തന്നെ ഒരു മാതാവിനെ പോലെയാണ് പെരുമാറിയത് അല്ലെ. വിഷമാണ് കൊടുത്തതെങ്കിലും മുലപ്പാൽ കൊടുക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോ ഒരു മദർലി നേഴ്സായിട്ട് ധാമത്തില് സ്ഥാനം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയ ശത്രു, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാനായിട്ട് വന്ന ശത്രുവിന് ഭഗവാൻ എന്ത് ചെയ്തു, കാരുണ്യം ചൊരിഞ്ഞ് ഒരു അമ്മയുടെ സ്ഥാനമാണ് കൊടുത്തത്, മാതാവിന്റെ സ്ഥാനം കൊടുത്ത് അവിടെ ധാമത്തിലും ഒരു മാതാവ് എന്നുള്ള തരത്തിലാണ്, മദർലി നേഴ്സ് എന്നായിട്ട്. അപ്പൊ അങ്ങനെ ഒരു ദാസി അങ്ങനെ ആയിട്ടാണ് അവിടെ സ്ഥാനം കൊടുക്കുക. എന്നാലും അവിടെ എത്താനായിട്ട് ആർക്ക് സാധിച്ചു എന്നുള്ളതാണ്, ഒരു രാക്ഷസിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു. അപ്പൊ ഭഗവാനുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, നമ്മൾ പഠിച്ചിട്ടുണ്ട് സംബന്ധം അല്ലെ, ആദ്യത്തെ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചു, 1ാമത്തെ സ്കന്ധത്തില് സംബന്ധം, അഭിധേയം അല്ലെ, അതൊക്കെ പഠിച്ചതാണ്. പിന്നെ പ്രയോജനം, 3 കാര്യങ്ങളാണ് ഭാഗവതത്തിൽ പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ശത്രുതയായിട്ടോ മിത്രം ആയിട്ടോ ഏത് ഭാവത്തിലാണെങ്കിലും ഭഗവാനുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചാൽ, സംബന്ധം സ്ഥാപിക്കാൻ സാധിച്ചാൽ അതിന് പോസിറ്റീവ് ആയിട്ടുള്ള ഫലം കിട്ടാം എന്നാണ് പറയുന്നത്. ഭഗവാൻ അവരെ വെറും ശത്രുവായിട്ട് കണക്കാക്കത്തില്ല, ഇത്രയ്ക്ക് കാരുണ്യവാനാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ നമുക്ക് മനസ്സിലായത് എന്താണ്, ശിശുപാലൻ ആരാണ്, ഭഗവാന്റെ തന്നെ ദ്വാരപാലകനാണ് അല്ലെ, വൈകുണ്ഠത്തിലെ ദ്വാരപാലകനായ ആണ്
ദണ്ഡവക്രനായും ശിശുപാലനായിട്ടും മൂന്നാമത്തെ ജന്മം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഭഗവാൻ അവരോട് ഏതാണ് വീരഭാവത്തില്, അപ്പൊ ശത്രുത അല്ല ഇവിടെ ഭഗവാന് യുദ്ധം ചെയ്യാനുള്ള ഒരു താല്പര്യമുണ്ട്. വൈകുണ്ഠത്തിൽ യുദ്ധം ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുകൊണ്ടും കൂടെയാണ് ജയവിജയന്മാരെ ഭൂമിയിലേക്ക് അയച്ചത്. അപ്പൊ ഇവിടെ വന്ന് ഭഗവാന് വീരരസം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അയച്ചതെന്നാണ് പറയുന്നത്. ശിശുപാലൻ യുദ്ധം ചെയ്യുന്നില്ല, പക്ഷെ വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം രണ്ടുപേരും ദണ്ഡവക്രനും ശിശുപാലനും ആയുധം കൊണ്ടല്ല വാക്കുകൾ കൊണ്ടുള്ള യുദ്ധമാണ് ഇവിടെ ചെയ്തിരുന്നത്. അപ്പൊ അതും ഭഗവാൻ ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ശുദ്ധഭക്തനായിരുന്നു ശിശുപാലനും ദന്തവക്രനും കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചെത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ഹരേ കൃഷ്ണ. യത്നിബദ്ധോ അഭിമാനോയം തദ്വധാത് പ്രാണിനാം വദഃ തഥാന യസ്യ കൈവല്യാത് അഭിമാനോ അഖില ആത്മനഃ പരസ്യാദമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ യത്നിബദ്ധോ അഭിമാനോയം തദ്വധാത് പ്രാണിനാം വദഃ തഥാന യസ്യ കൈവല്യാത് അഭിമാനോ അഖില ആത്മനാം പരസ്യാദമ കർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. ഉണ്ട് മാതാജി. അപ്പൊ അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നിബദ്ധോ അഭിമാനോയം തത്വദാത് പ്രാണിനാം വദഃ തഥാ നായസ്യ കൈവല്യാത് അഭിമാനോ അഖിലാത്മനഃ പരസ്യ ദമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നിബദ്ധോഭിമാനോയം തത്വതാത് പ്രാണിനാം വദഃ തഥാ നയസ്യ കൈവല്യാദഭിമാനോഖിലാത്മനഃ പരസ്യ തമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നിബദ്ധോഭിമാനോയം തദ്വാതാത് പ്രാണിനാം വദഃ തഥാ നായസ്യ കൈവല്യാദഭിമാനോ അഖിലാത്മനാ പരസ്യ ദമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്നിബദ്ധോഭിമാനോയം തത്വദാത് പ്രാണിനാം വദഃ തഥാ നയസ്യ കൈവല്യാദഭിമാനോഖിലാത്മനഃ പരസ്യ ദമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നിബദ്ധോ അഭിമാനോയം തദ്വധാത് പ്രാണിനാം വദഃ തഥാ നായസ്യ കൈവല്യാദഭിമാനോ അഖിലാത്മനഃ പരസ്യ ദമകർത്തുർഹി ഹിംസാകേനാസ്യ കൽപ്യതേ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭാതർത്തി ജയ്. ഏതിൽ നിബദ്ധഃ ബന്ധനം അഭിമാനഃ ദുരഭിമാനം അയം ഇത് തത് അതിന്റെ അതായത് ശരീരം വധാ സംഹാരത്തിൽ നിന്ന് പ്രാണിന ജീവികളുടെ വധഃ സംഹാരം തഥാ അതുപോലെ നഹ അല്ല യസ്യ ആരുടെ കൈവല്യാത് നിരപേക്ഷൻ അദ്വിതീയൻ അഭിമാനഃ മിഥ്യാസങ്കല്പം അഖില ആത്മനഃ എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവിന്റെ അതായത് പരമാത്മാവിന്റെ പരസ്യ ഭഗവാൻ ദമകർത്തോ പരമനിയന്താവ് തീർച്ചയായിട്ടും ഹിംസ ഉപദ്രവം കേന എങ്ങനെ അസ്യ അദ്ദേഹത്തിന്റെ കൽപ്യതേ പ്രകടമാകുന്നു. അപ്പൊ ഇവിടെ വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർത്തി ജയം.
ഇവിടെ പറയുന്നത് ഏതാണ്? ഭഗവാൻ ഏതാണ്? ദോഷം വന്നാലും ഗുണം വന്നാലും ഭഗവാന് അതൊന്നും ബാധിക്കത്തില്ല എന്ന് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിവർത്തന ശ്രീല പ്രഭുപാദർ കി ജയ്. ജീവിതത്തിന്റെ ശരീര സങ്കല്പം മൂലം ശരീരം നശിക്കുമ്പോൾ ജീവസത്തയും നശിക്കുന്നുവെന്ന് ബദ്ധാത്മാവ് ചിന്തിക്കുന്നു. പരമപുരുഷനായ വിഷ്ണു ഭഗവാൻ പരമനിയന്താവും എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവുമാകുന്നു. അദ്ദേഹത്തിന്റെ ശരീരം അഭൗതികമായതിനാൽ ഞാനെന്നും എന്റേതെന്നുമുള്ള മിഥ്യാസങ്കല്പമില്ല. അതിനാൽ അദ്ദേഹം സ്തുതിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുകയും നിന്ദിക്കപ്പെടുമ്പോൾ വേദനിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് അസാധ്യമാണിത്. അപ്രകാരം അദ്ദേഹത്തിന്റെ ശത്രുവോ മിത്രമോ ഇല്ല. അദ്ദേഹം അസുരന്മാരെ ശിക്ഷിക്കുന്നത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ അദ്ദേഹം ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അദ്ദേഹം പ്രാർത്ഥനയാലോ നിന്ദയാലോ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ശരീര സങ്കല്പം കൊണ്ടാണ് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ശരീരം നശിക്കുമ്പോൾ എല്ലാം നശിക്കുന്നുവെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഭാരതത്തിൽ തന്നെ ചാർവകന്മാർ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ചാർവകന്മാർ എന്നൊരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മൾ നമ്മുടെ മരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ പഞ്ചഭൂതങ്ങളെല്ലാം അത് അതിന്റെ ഒറിജിനൽ സ്ഥാനത്തേക്ക് തിരിച്ചു പോകുന്നു. അപ്പൊ ആകാശത്തോടെ നമ്മൾ പഞ്ചഭൂതങ്ങൾ ഏതാണ്? ജലം, വായു, അഗ്നി, ആകാശം, പിന്നെ ഏതാണ്? ഭൂമി അല്ലെ? അപ്പൊ അതെല്ലാം അതിനോട് ചേരുന്നു അല്ലെ? പഞ്ചഭൂതങ്ങളെല്ലാം അതിന്റെ ഒറിജിനൽ അതിനോട് ചേരുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവർ ആത്മാവ് എന്ന ഒന്നിനോട് അവർക്ക് യോജിപ്പില്ല. അതിനെക്കുറിച്ച് അവർ അതിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആത്മാവ് ബാക്കിയാകുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പഞ്ചഭൂതങ്ങളെല്ലാം ഇതാണ്, അതിനോട് ചേരും. പക്ഷെ എന്ത് ബാക്കിയുണ്ടാകും? ആത്മാവ് ബാക്കിയുണ്ടാകും. ആത്മാവാണ് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം പേറി അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ നയിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ചാർവകന്മാർ പോലെയുള്ള ഭൗതികവാദികൾ അങ്ങേയറ്റത്തെ ഭൗതികവാദികളാണ്. അപ്പൊ അവർ പറയുന്നത് എന്താണ്? ജീവിക്കുമ്പോ അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഒന്നും അവശേഷിക്കുന്നില്ല. അപ്പൊ ഈ ജീവിതം എന്ന് പറയുന്നത് സന്തോഷിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ എന്താണ്? അങ്ങനെ തന്നെ അത് ചെയ്യുക, അല്ലാതെ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് വിശ്വാസമില്ല എന്നാണ്. അപ്പൊ ഇവിടെ ആ രീതിയിലാണ് നമ്മൾ ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തയും. അപ്പൊ ശരീര സങ്കല്പം മൂലം ശരീരം നശിക്കുമ്പോൾ ജീവസത്തയും നശിക്കുന്നു എന്ന് ബദ്ധാത്മാവ് അതുകൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അംശം എന്ന് പറയുന്ന ശാശ്വതമായതായതുകൊണ്ട് അത് നശിക്കുന്നില്ല, ആത്മാവ് അല്ലെ? അത് നശിക്കുന്നില്ല എന്നുള്ള ചിന്ത ആർക്ക് വരുന്നില്ല? ഈ ഭൗതികവാദികൾക്ക് വരുന്നില്ല. അപ്പൊ പരമപുരുഷനായ വിഷ്ണു ഭഗവാൻ എന്താണ്? എല്ലാത്തിന്റെയും നിയന്താവാണ്, എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവ്. അപ്പൊ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഭഗവാൻ സാക്ഷിയായിട്ട് എല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. ഒരു മരത്തിൽ 2 പക്ഷികളല്ലേ? അതിൽ ജീവാത്മാവായ പക്ഷി ഫലങ്ങൾ ഭക്ഷിക്കുന്നു, അതായത് കർമ്മങ്ങൾ ചെയ്യുന്നു. ഫലം ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവിടെ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അവിടെ വേറൊരു പക്ഷി എന്താണ്? ഇതിനെല്ലാം സാക്ഷിയായിട്ടിരിക്കുന്നു, അതായത് പരമാത്മാവ്. അവിടെ പരമാത്മാവ് വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഓരോ കർമ്മത്തിന്റെയും ഫലം എന്താണ്? പരമാത്മാവ് സാക്ഷിയായിട്ട് കാണുന്ന അതിന്റെ ഫലം നമ്മുടെ കർമ്മത്തിന്റെ രീതി അനുസരിച്ച് നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പൊ നല്ലതാണെങ്കിൽ നമുക്ക് പുണ്യലോകങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അധോ ലോകങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ശുദ്ധ സത്വഗുണത്തിലാണ് നമ്മളെങ്കിൽ, എല്ലാം ഭഗവാൻ സമർപ്പിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങളെങ്കിൽ, കൃഷ്ണാവബോധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്കെന്താണ്? ഒരു ലോകത്തും പോകേണ്ടി വരത്തില്ല. എന്നേക്കുമായിട്ട് നമുക്ക് മോചനം കിട്ടുന്നു. അല്ലെങ്കിൽ നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ എന്നെന്നും മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ശുദ്ധ ഭക്തർ മോചനം ആഗ്രഹിക്കത്തില്ലല്ലോ. അപ്പൊ ഭക്തിയുടെ സേവനത്തില് എന്നും മുഴുകാനായിട്ട് ഭഗവാൻ നമുക്ക് അവസരം നൽകും എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം അഭൗതികം, ഇവിടെ ഭഗവാന്റെ ശരീരം അഭൗതികം എന്നതുകൊണ്ട്
എന്റേതെന്ന് ഞാനെന്നും. അപ്പൊ നമുക്കാണ് ഈ ചിന്തയുള്ളത്, ഇതെന്റെ വീട്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതെന്റെ വീടാണ് എന്നൊക്കെയുള്ള ചിന്ത നമുക്കാ വരുന്നത്. എല്ലാത്തിനും നമുക്കൊരു ഓണർഷിപ്പ് ഉണ്ട് അല്ലേ? നമ്മളെന്താ ഭൗതികതയിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഓണർഷിപ്പ് വരുന്നത്. ഈശോപനിഷത്തിൽ നമ്മൾ പഠിച്ചതാണ്, എല്ലാം ഭഗവാന്റേതാണ് അല്ലേ? ഈശോവാസം ഇകം സർവം അല്ലെ, ഇതം സർവം എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാന്റേതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഭൗതികതയെ നിൽക്കുമ്പോൾ നമുക്ക് ആ ചിന്ത വരത്തില്ല, എല്ലാം എന്റേത്, ഞാൻ ചെയ്തതാണ് എന്നുള്ള. അപ്പൊ അത് ഭഗവാൻ ആ സങ്കല്പം ഇല്ല, അത് മായ കൊണ്ടുണ്ടാകുന്നതാണ് അല്ലെ, മിഥ്യാസങ്കല്പമാണ്. കാരണം നമ്മൾ മായയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതാണ് ശരി, ഈ ഭൗതിക ലോകമാണ് ശരി എന്നാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. ഇത് വെറും ഛായ ആയിട്ടുള്ള ലോകമാണ് എന്നുള്ള സങ്കല്പം നമുക്ക് വരുന്നില്ല അല്ലെ. ആധ്യാത്മിക ലോകത്തിന്റെ വെറും ഛായയാണ് ഇതെന്നുള്ള സങ്കല്പം നമുക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് മിഥ്യാസങ്കല്പം. ഭഗവാൻ ആ മിഥ്യാസങ്കല്പമില്ല. അദ്ദേഹം തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത് അല്ലെ. അതിനാൽ അദ്ദേഹം സ്തുതിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുകയും നിന്ദിക്കപ്പെടുമ്പോൾ വേദനിക്കുകയും ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന് ദ്വന്ദ്ങ്ങൾ അനുഭവപ്പെടുന്നില്ല, അദ്ദേഹത്തിന് അസാധ്യമാണിത്. അപ്പൊ ദ്വന്ദ്ത്തിൽ പെടാൻ ഭഗവാന് സാധിക്കത്തില്ല. അദ്ദേഹത്തിന് മിത്രമോ ശത്രുവോ ഒന്നുമില്ല. അപ്പൊ ഇവിടെ പറയുന്നതും കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നതിന്റെ തുടർച്ചയായിട്ടാണ് വരുന്നത്. എന്താണ് മിത്രവും ശത്രുവും പാർഷ്യാലിറ്റി ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നതും. അദ്ദേഹം അസുരന്മാരെ ശിക്ഷിക്കുന്നത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ നമ്മൾ അതും പഠിച്ചിട്ടുണ്ട്. ഒരു കുറ്റവാളി കുറ്റം ചെയ്തു കഴിഞ്ഞാൽ രാജാവ് അല്ലെ അദ്ദേഹത്തെ ശിക്ഷിക്കാം. അപ്പൊ മരണശിക്ഷ വിധിക്കപ്പെടും. ചിലപ്പോ അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള കൃത്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മരണശിക്ഷ ഇവിടെ വെച്ച് അനുഭവിക്കുന്നത് നല്ലതാണ് എന്നാണ് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? എല്ലാ പാപങ്ങളും അനുഭവിച്ച് തീർത്ത് പോകാനായിട്ട് സാധിക്കും. അപ്പൊ വീണ്ടും ഒരു ജനനം അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ബാക്കി വെക്കേണ്ടി വരുന്നില്ല. അതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഭഗവാൻ ശിക്ഷ തന്നാലും അസുരന്മാരെ ശിക്ഷിക്കുന്നത് പോലെ കുറ്റം ചെയ്യുന്നവരെ ഭഗവാൻ ശിക്ഷിക്കുന്നതാണെങ്കിൽ അത് നല്ലതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതുപോലെ അദ്ദേഹം ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതും അവരുടെ നന്മയ്ക്കാണ്. അപ്പൊ നമ്മളിപ്പോ ഭഗവാനെ ആരാധിച്ചാൽ അതിന്റെ ഗുണം നമുക്ക് കിട്ടും. നമ്മൾക്ക് എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ഭഗവാനോട് കൂടുതൽ ഭക്തി തോന്നാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ പ്രാർത്ഥനയാലോ നിന്ദയാലോ ബാധിക്കപ്പെടുന്നില്ല എന്നാണ് അവന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഭാവാത്മ ശ്രീല പ്രഭുപാദത്തിന്റെ ഭൗതിക ശരീരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ മഹാപണ്ഡിതന്മാരും തെറ്റായ വിദ്യാഭ്യാസം സിദ്ധിച്ച പ്രൊഫസർമാരും ഉൾപ്പെടെയുള്ള ബദ്ധാത്മാവുകൾ പോലും ശരീരം ഇല്ലാകുന്നതോടെ എല്ലാം ഇല്ലാതാകുന്നുവെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ ഭൗതിക ശരീരമാണ് ആത്മാവിനെ കവർ ചെയ്തിരിക്കുന്നത് അല്ലെ. അപ്പൊ ആത്മാവിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അക്കാഡമിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം എത്ര തന്നെ കിട്ടിയാലും ശരിയായിട്ടുള്ള ആത്മീയ ജ്ഞാനം ലഭിച്ചില്ലെങ്കിൽ ആ ജ്ഞാനം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായിട്ട് തീരുന്നു എന്നാണ്. കാരണം എന്താണ്? നമുക്കറിയാം, ചിലർ ശരീരബോധം, ഭയങ്കരമായിട്ട് ശരീരബോധം, ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാനും ശരീരത്തെ സമ്പുഷ്ടിപ്പെടുത്താനും ഒക്കെ ആയിട്ടാണ് ചിലർ ജീവിക്കുന്നത് തന്നെയാണ്. എല്ലാ സമയവും അവർ ശരീരബോധത്തിലാണ്. മറ്റൊന്നിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നതേ ഇല്ല. ജീവിതത്തെ കുറിച്ചുള്ള അവരുടെ ശാരീരിക സങ്കല്പം മൂലമാണിത്. എന്ന് വെച്ചാൽ ഞാൻ ശരീരം എന്നുള്ള ചിന്ത. കൃഷ്ണന് അത്തരം ശാരീരിക സങ്കല്പമില്ല. അദ്ദേഹത്തിന്റെ ശരീരം ആത്മാവിൽ നിന്ന് ഭിന്നവുമല്ല. ഭഗവാൻ എന്ന് പറയുന്നത് അതീന്ദ്രിയനാണ് അല്ലെ. ഭൗതിക ലോകത്ത് ഭഗവാൻ ധർമ്മം ഒക്കെ നിലനിർത്തുന്നതും അതേപോലെ തന്നെ അധർമ്മികളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയിട്ട് അവതാരം എടുക്കുന്നതാണ്. ഭഗവാൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ്. അവതാരം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരിക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവതാരം എടുക്കുമ്പോൾ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ ശരീരം അതീന്ദ്രിയമാണ്. അതിന് കൃഷ്ണന് ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പമില്ലാത്തതിനാൽ ഭൗതികമായ പ്രാർത്ഥനകളാലും കുറ്റാരോപണങ്ങളാലും അദ്ദേഹം എങ്ങനെ ബാധിതനാവുക എന്നാണ് ചോദിക്കുന്നത്. ഭഗവാന് ദ്വന്ദ്ങ്ങളാൽ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല?
ചലിക്കപ്പെടുന്നില്ല, അദ്ദേഹത്തെ അത് സ്വാധീനിക്കുന്നില്ല. കൃഷ്ണന്റെ ശരീരത്തെ കൈവല്യം അഥവാ അദ്ദേഹത്തിൽ നിന്നും അഭിന്നമായത് എന്ന് ഇവിടെ വിശേഷിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും ശാരീരികമായ ജീവിത സങ്കല്പമുള്ള സ്ഥിതിക്ക് കൃഷ്ണനും അത്തൊരു സങ്കല്പം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹവും ബദ്ധാത്മാവും തമ്മിൽ എന്താണ് അന്തരം? അപ്പൊ ഭഗവാനും നമ്മൾ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവ് എന്താണ്? ശരീരബദ്ധനാണ്. അതേസമയം ഭഗവാൻ അതീന്ദ്രിയനാണ് എന്നതുകൊണ്ട് തന്നെ ഭഗവാന് എന്ത് തോന്നുന്നില്ല? ശരീരബോധം തോന്നുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണന് ഭൗതിക ശരീരം ഇല്ലാത്തതിനാലാണ് അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത ഉപദേശങ്ങളെല്ലാം പരമോന്നതങ്ങളെന്ന് അംഗീകരിക്കപ്പെട്ടുള്ളത്. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഏതാണ്? നമ്മൾ ഒരു ഉയർന്ന തലത്തിലെത്തിയിട്ടാണ് നമ്മൾ ഒരാളിന് ഉപദേശം കൊടുക്കുന്നത്, അല്ല? നമ്മൾ ഒരു ഉന്നത തലത്തിലെത്തിയിട്ട് നമുക്കൊരു ഉപദേശം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേസമയം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മോശമാണ്, നമ്മളെല്ലാം ഇപ്പൊ അബദ്ധാവസ്ഥയിലിരിക്കുന്ന ഒരാള് മറ്റൊരു വ്യക്തിക്ക് ഉപദേശം കൊടുക്കാൻ യോജിച്ചവനല്ല. അതേസമയം ഒരു മുനിക്ക് അല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തന് അവർക്കെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? മധ്യ കനിഷ്ഠാധികാരിക്ക് ഉപദേശം കൊടുക്കാൻ മധ്യമാധികാരിക്കും സാധിക്കും. കാരണം കൂടുതൽ കനിഷ്ഠാധികാരിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മധ്യമാധികാരിക്ക് എന്നാണ് പറയുന്നത്, ഉത്തമാധികാരിയെക്കാളും. അപ്പൊ അതുകൊണ്ട് മധ്യമാധികാരിക്ക് ഉപദേശം കൊടുക്കാനായിട്ട് അദ്ദേഹം യോജിച്ച ആളാണെന്ന് പറയുന്നു. അപ്പൊ എന്താണെങ്കിലും കാര്യം മനസ്സിലാക്കി അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും അതനുസരിച്ച് ജീവിതം നയിക്കുകയും ഭക്തിയിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ആളിനാണ് ഉപദേശം കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഭഗവാൻ അതീന്ദ്രിയനാണ്, അതീതനാണ്, ഗുണാതീതനാണ്. എല്ലാം ആയതുകൊണ്ട് ഭഗവാന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭഗവത്ഗീത ഉപദേശം കൊടുക്കാനായിട്ട് സാധിച്ചു. അത് എല്ലാവരും അംഗീകരിച്ചത് ഭഗവാന്റെ ഉന്നത സ്ഥാനം മനസ്സിലാക്കിയിട്ടാണ്. ഒരുവന് ഭൗതിക ശരീരം ഉണ്ടായ 4 ന്യൂനതകൾ ഉണ്ടാകും. അത് നമ്മൾ ഏതിലാ പഠിച്ചത്? ഹരേ കൃഷ്ണ. 4 ന്യൂനതകളെ കുറിച്ച് ഏതിലാ പഠിച്ചത്? 4 ന്യൂനതകൾ. ഭക്തി രസായന സിന്ധുലല്ലേ മാതാജി? അല്ല, നമ്മളത് ഉപദേശാമൃതം. ഉപദേശാമൃതത്തിൽ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ 4 ന്യൂനതകൾ ഏതൊക്കെയാണെന്ന്? ഓർമ്മയുണ്ട് മാതാജി. തെറ്റ് ചെയ്യാനുള്ള പ്രവണത, അപൂർണതാണ്, നമ്മുടെ ഇന്ദ്രിയ അപൂർണമാണ്, പിന്നെ ചതിക്കാനുള്ള പ്രവണത. അതെ അതെ. അപ്പൊ നമ്മൾ പ്രമാദ, വിപ്രലിപ്സ, കരണപദവ എന്നാണ് അതിന് സംസ്കൃത പദങ്ങള് ഈ 4 അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാനായിട്ടുള്ള പ്രവണത, നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്? അപൂർണമാണ്. പിന്നെ ചതിക്കാനുള്ള പ്രവണത, പിന്നെ ഒന്നും കൂടെ എന്താണ് പറഞ്ഞത്? നമ്മൾ ഭ്രമാവസ്ഥയിൽ എത്തുന്നു, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള 4 ന്യൂനതകൾ നമുക്കുണ്ട്. പക്ഷെ അതൊക്കെ ഭൗതിക ലോകത്താണ് അതുള്ളത്. ഭഗവാൻ എന്താണ്? ഭൗതികം അല്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന് ന്യൂനതകളും ഇല്ല. അദ്ദേഹം സദാ ആധ്യാത്മികമായ അവബോധവും പരമാനന്ദവും ആകുന്നു. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അതേതിലെ ശ്ലോകമാണ്? ഹരേ കൃഷ്ണ. ബ്രഹ്മസംഹിതല്ലേ? അതിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാത്തിനും കാരണമായ അദ്ദേഹം ആരാണ്? ശാശ്വതനാണ്, സച്ചിദാനന്ദനാണ്, അല്ലെ? അപ്പം ബ്രഹ്മാവ് പോലും ആദ്യം ഭഗവാനെ കണ്ട ആള് ബ്രഹ്മാവാണ്, അല്ലെ? ബ്രഹ്മാവിനാണ് ആദ്യം വേദങ്ങൾ പകർന്നു കൊടുത്തത്, ഉപദേശങ്ങൾ ലഭ്യമായതും അദ്ദേഹത്തിനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സച്ചിദാനന്ദ ശരീരം ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമാണ്. അപ്പൊ ശാശ്വതം, ജ്ഞാനം, ആനന്ദം, അതാണ് സത്ത്, ചിത്ത്, ആനന്ദം. അതാണ് സത്ത്, ശാശ്വതം, ചിത്ത്, ജ്ഞാനം, ആനന്ദം, ആനന്ദപൂർണം. അതാണ് സച്ചിത് ആനന്ദം എന്ന് പറയുന്നത്. ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമാണ് എന്നുള്ളതാണ്. സച്ചിദാനന്ദ വിഗ്രഹവും ആനന്ദ ചിന്മയ രസവും കൈവല്യവുമെല്ലാം ഒരുപോലെയാണ്. അപ്പൊ എന്താണ്? ഭഗവാൻ എന്തുകൊണ്ടാണെങ്കിലും എന്താണ്? ഭഗവാൻ അതാണ് അഭൗതികതയിലാണ് ഭഗവാൻ, അല്ലെ? ഭഗവാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണ്. കൃഷ്ണ.
ഇരിക്കുന്നോ അതോ നമുക്കിവിടെ നിർത്താമോ? 8 മണിയായി. ഹരേ കൃഷ്ണ. മാതാജി. നിർത്താം. ഹരേ കൃഷ്ണ. രൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.